അസ്സലാമു അലൈക്കും, വെൽക്കം ടു സ്വീറ്റ് കിച്ചൻ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് കേക്കാണ്. അതിന് വേണ്ട സാധനങ്ങൾ, പിന്നെ മൈദപ്പൊടി വേണം 3/4 കപ്പ്. പിന്നെ വേണ്ടത് ഒരു 5 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ, പിന്നെ 1 കപ്പ് പഞ്ചസാര. 1 1/4 കപ്പാൽ മതി. 1 കപ്പാകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. പിന്നെ 1/4 കപ്പ് ഓയില്, സൺഫ്ലവർ ഓയില്. പിന്നെ 1/4 കപ്പ് ചെറിയ ചൂടുള്ള പാല്. പിന്നെ വേണ്ടത് വെനില എസൻസ് 1 ടീസ്പൂൺ. ഒരു എഗ്ഗ് വേണം. പിന്നെ ബേക്കിംഗ് പൗഡർ 1/2 ടീസ്പൂണും ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂണും വേണം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ കോഫി പൗഡർ വേണം. കോഫി പൗഡർ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അത്. പിന്നെ 1/4 കപ്പ് ഹോട്ട് വാട്ടർ, ചെറിയ ചൂടുവെള്ളം. ഈ വെള്ളത്തിൽ നമുക്ക് ഈ കോഫി പൗഡർ കലക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളം. അപ്പോൾ ഇതൊക്കെയാണ് വേണ്ട സാധനങ്ങൾ. ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചുതരാം. നമ്മളൊരു അരിപ്പെടുത്തിട്ട് അതിലേക്ക് 3/4 കപ്പ് മൈദയും, പിന്നെ 5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും, പിന്നെ ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂണ്, ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂൺ, ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ, ബേക്കിംഗ് പൗഡർ 1/2 ടീസ്പൂൺ. ഇത് എല്ലാം കൂടി ഒന്ന് ഇതിലേക്ക് അരിച്ച് ഇടണം. ഇതിലേക്ക് നമ്മൾ ആ പഞ്ചസാരയും ഈ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഇളക്കി വെക്കുക. നമുക്ക് ആ കപ്പാടുന്നത് അപ്പം നമ്മൾ പൊടികളൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. പഞ്ചസാരയും പൊടികളൊക്കെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിടണം. ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഒരു കോഴിമുട്ടല്ലേ, അതൊരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് വയ്ക്കുക. മിക്സിലേക്ക് എടുത്തു വെച്ച ആ കോഫി, ഞാൻ കോഫി പൗഡർ ഈ ചൂടുവെള്ളത്തിൽ കലക്കിയത് അത് ഇതിലേക്ക് ഒഴിക്കുക. ഇനി 1/4 കപ്പ് ഓയിൽ എടുത്തു വെച്ചത് അത് ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ വേണ്ടത് വാം മിൽക്ക് 1/4 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ മതി. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്തിച്ച് ഞാൻ ഇനി ഓവന് പിന്നെ 180ൽ ഒരു 10 മിനിറ്റ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അത് ചൂടാക്കാൻ വെക്കണം. അപ്പം ഞാനിത് ഓവനിലാണ് ഉണ്ടാക്കുന്നത്. ഇത് കുക്കറിലും ഉണ്ടാക്കാം. കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ ഉപ്പിട്ടിട്ട് ഇതിൻ്റെ മേലെ പാത്രം വെച്ചുണ്ടാക്കിയാലും ഇത് നല്ല ചോക്ലേറ്റ് ഒക്കെ കിട്ടും. അപ്പം ഞാനിതൊന്ന് ഇതിലേക്ക് 1 ടീസ്പൂണ് വെനില എസൻസ് ഇടണം. അത് ഞാൻ പറയാൻ മറന്നു. അതാണ് ഇപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ ഇട്ടാൽ മതി. അത് അപ്പം നമ്മളൊരു 3 മിനിറ്റ് ഒരു 4 മിനിറ്റ് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ പൊടിക്കാത്ത പഞ്ചസാരമാണ് ഇതിലിട്ടത്. അപ്പോൾ ആ പഞ്ചസാര നല്ലോണം ഇതിൽ അലിഞ്ഞു ചേർന്നതാണ്. ഈ തിക്നെസ്സാണ് വേണ്ടിയതാ, അധികം വേണ്ട ഈ തിക്നെസ്സിൽ. അപ്പം നമ്മളിത് ബേക്ക് ചെയ്യാൻ വെക്കുകയാണ്. ഒരു 40 മിനിറ്റ് എടുക്കും ഇത് ബേക്ക് ചെയ്ത് കിട്ടാൻ. അപ്പോൾ ഞാനിത് ട്രേയിലേക്ക് മാറ്റി ഒന്ന് ടാപ്പ് ചെയ്ത് വെക്കുന്നതാണ്. എന്നിട്ട് ഞാൻ ബേക്ക് ചെയ്യാൻ വെക്കുകയാണ്. ഇനി 40 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. നമ്മളെ ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഇത് 45 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഫുള്ള് പോകാൻ. നല്ല സ്പോഞ്ചി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് കാണാം.